കോളിസൻസ് കോക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരവീണ മൃദുപാണി ഒരു ടിപ്പിക്കൽ വിനീത് ശ്രീനിവാസൻ ചിത്രത്തിൻ്റെ ആരംഭം ആ പാട്ടിലേക്ക് നമ്മളെങ്ങനെ കൊണ്ടുപോയി പിന്നെ കാണി ധ്യാനിനെയാണ് ധ്യാൻ വന്നപ്പോൾ ഗംഭീര റെസ്പോൺസാണ് തിയേറ്ററിൽ ധ്യാനിൻ്റെ ആളുകൾക്ക് എത്രമാത്രം പേഴ്സണലി ഇഷ്ടമാണെന്ന് ആ കയ്യടികൾ പറയും ധ്യാനിൻ്റെ പെർഫോമൻസ് ഈ സിനിമയിൽ യഥാർത്ഥത്തിൽ നായകൻ ധ്യാനാണ് വളരെ മെച്ചൂർഡായിട്ടുള്ള പെർഫോമൻസ് ക്യാരക്ടർ പിടിച്ച് ഉടനീളം ധ്യാൻ ചെയ്തിട്ടുണ്ട് അത് പല ഏജസിൽ കാണിക്കുമ്പോഴും ധ്യാനിൻ്റെ ചെറുപ്പകാലം മുതൽ അത് യങ്ങായിട്ടുള്ള ധ്യാൻ മുതൽ വൃദ്ധനായ ധ്യാൻ വരെയുള്ള ആ സമയത്തൊക്കെ ധ്യാൻ ആ ക്യാരക്ടർ കൺസിസ്റ്റൻസി വിടാതെ പിടിച്ച് ചെയ്തിട്ടുണ്ട് ഈവൻ ഡയലോഗ് ഡെലിവറിയിലായി കഴിഞ്ഞാൽ പോലും പിന്നെ ധാരാളം ക്ലോസപ്പ് ഷോട്ട്സുകൾ ഇതിൽ വിനീത് വെച്ചിട്ടുണ്ട് ഒരു നടൻ്റെ മുഖം അത്രയും ഒരു എക്സ്ട്രീം ക്ലോസിൽ വെക്കുമ്പോഴാണ് അദ്ദേഹം അഭിനയിക്കുന്നത് അത് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ ഒരു ഡയറക്ടർക്ക് വെക്കാൻ സാധിക്കുള്ളൂ അത്രയും നന്നായിട്ടൊരു നടൻ റെൻഡർ ചെയ്താലും മാത്രമേ ആ ഒരു ഫീല് നമുക്ക് കിട്ടുകയുള്ളൂ സ്ക്രീൻ കാണുമ്പോൾ ഇതിൽ ധ്യാൻ തുടക്കത്തിൽ കർട്ടൻ വലിച്ചു പിടിച്ച് സ്റ്റേജിൽ ഇരുന്നിട്ട് പ്രണവിനെ അത്ഭുതത്തോടെ നോക്കുന്ന പ്രണവിനോടുള്ള ഒരു ഫാസിനേഷൻ കാണിക്കുന്ന ഒരു ഷോട്ടുണ്ട് അതിലൊക്കെ ധ്യാനിൻ്റെ പെർഫോമൻസ് കിട്ടലും പെർഫോമൻസാണ് ആ രീതിയിൽ ഒരുപാട് ക്ലോസപ്പ് ഷോട്ട്സുകൾ ഇതിൽ ധ്യാനിൻ്റെ അഭിനയം കാണിച്ചു തരും പിന്നെ ഞാൻ പറഞ്ഞ സിനിമ തുടങ്ങി ധ്യാനിൻ്റെ എൻട്രി കഴിഞ്ഞ് പിന്നെ പ്രണവിൻ്റെ വരവാണ് പ്രണവിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇതുവരെ അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളിലും ക്യാരക്ടർ മാറും പേര് മാറും കഥാസന്ദർഭം മാറും പക്ഷേ പുള്ളി പുള്ളിയായിട്ട് തന്നെയാണ് ഹൃദയത്തിൽ ഞാൻ കണ്ട അതേ പ്രണവ് തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ ഇതിൽ പ്രായമായിട്ടുള്ളതൊക്കെ ചെയ്യുന്നുണ്ട് ധ്യാൻ ചെയ്ത പോലെ തന്നെ പക്ഷേ എന്നാൽ ആ പ്രായമായിട്ട് പോലും പ്രണവ് ഇപ്പോഴെത്ര പ്രായത്തിലാണ് നിൽക്കുന്നത് അതേ തരത്തിലുള്ള കൈൻഡ് ഓഫ് ആക്ടിംഗ് ആണ് പുള്ളി ചെയ്തിരിക്കുന്നത് പിന്നെ ഡയലോഗ് ഡെലിവറി എസ്പെഷ്യലി ഇദ്ദേഹം ഈ ഈ നാട്ടും പുറത്തുള്ള ആളാണെങ്കിൽ കൂടെ ഇദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറിയും ഇദ്ദേഹത്തിൻ്റെ പിന്നെ മൊത്തം മാനറിസംസും പരിപാടിയൊക്കെ തന്നെ ഒരു വേറെ എവിടെ നിന്നോ വന്ന് കൂടിയ ഒരാളെ പോലെ കല്യാണിയുടെ അവസ്ഥ അത് തന്നെ ഒരു കൊളോണിയൽ കൈൻഡ് ഓഫ് മേക്കപ്പും പരിപാടിയും ഹെയർ സ്റ്റൈലും ഒക്കെ ആയിട്ട് പിന്നെ ഇവർ രണ്ടുപേരും കൂടെയുള്ള സീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ ക്രിഞ്ച് ഫെസ്റ്റാണ് എസ്പെഷ്യലി ലവ് സീൻസ് പ്രണവ് കോളേജിൽ പോകുന്ന സീൻസ് അങ്ങനത്തെ കുറേ സീൻസ് ഉണ്ട് ഭയങ്കര അയ്യോ അങ്ങനെ തോന്നിപ്പോന്ന ഭയങ്കര ക്രിഞ്ച് പരിപാടിയായിരുന്നു അവരുടെ ലവ് സീൻസും പരിപാടിയൊക്കെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറി ഇങ്ങനെയാണ് നിങ്ങൾ ട്രെയിലർ കണ്ട പോലെ തന്നെ പാട്ടിയത് നിൻ്റെ അച്ഛൻ്റെ സ്ഥലം നാറി നിച്ചത്തിലിടാൻ ഭരതൻ ഭരതൻ എന്നൊക്കെയാണ് പ്രണവ് പറയുന്നത് അതുപോലെ തന്നെ ഈ കല്യാണി പ്രണവ് സീൻസിലും ഫസ്റ്റ് ഹാഫിലെ കുറേ സീൻസിലും തീരെ കണക്റ്റാവുന്നില്ല ഈ കഥാപാത്രങ്ങളായിട്ടും കഥാസന്ദർഭമായിട്ടും തീരെ കണക്റ്റാവുന്നില്ല ആ സീൻസുകൾ തമ്മിലും പ്രത്യേകിച്ച് കണക്ഷൻ ഫീൽ ചെയ്യുന്നില്ല അങ്ങനെ വളരെ ഇൻസ്റ്റൻറ്റീനിയസ് ആയിട്ടുള്ള വളരെ ഫോസ്ഡ് ആയിട്ടുള്ള ഒരു പ്രത്യേകിച്ച് ഒരു ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യുന്ന ഒരുപാട് സീൻസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ദിലീപിൻ്റെ ഛേ വിനീതിൻ്റെ തട്ടകത്തിലേക്ക് പോവാണ് ചെന്നൈ പട്ടണോ വിനീതിൻ്റെ തട്ടകം ചെന്നൈയിലെത്തിയപ്പോൾ പടം കപ്പായി അവിടെ പിന്നെ പിന്നെ അജുവിൻ്റെ ഒക്കെ വരും അജുവിനെ പോലത്തേക്കൊരു പെർഫോമർ വന്നിട്ട് അഭിനയിക്കുന്ന സമയത്ത് ആ സിനിമ മൊത്തത്തിൽ അങ്ങ് അപ്പാവാണ് ആ സീൻസ് മൊത്തത്തിൽ അങ്ങ് അപ്പാവാണ് ആ രീതിയിൽ പിന്നെ അജുവിൻ്റെ ഒക്കെ പെർഫോമൻസാണ് ഷാൻ റഹ്മാൻ എടുത്തു പറയണേ പുള്ളി ഇതിലൊരു ആക്ടറായിട്ടാണ് അഭിനയിച്ചിരുന്നത് അന്ധകാലത്തെ ആക്ടർ പിന്നെ അതുപോലെ ആ സമയത്ത് ഷാൻ ഗംഭീരായിരുന്നേ ഷാനിൻ്റെ കോമഡിയൊക്കെ നല്ലോണം വർക്കൗട്ടായിട്ടുണ്ട് അതുപോലെ അന്ധകാലത്തുള്ള ഷൂട്ടിങ്ങും പരിപാടിയും സോങ് കമ്പോസിഷനും ഒക്കെ ആ കാണിക്കുന്ന ഏരിയയൊക്കെ നല്ല രസമായിരുന്നു അവിടെ പ്രണവും ധ്യാനും തമ്മിലുള്ള കെമിസ്ട്രിയും നന്നായിട്ടുണ്ടായിരുന്നു ചെന്നൈ സീനിൽ നമ്മുടെ ക്രിഞ്ചേഷ് ഹൃദയത്തിലെ സെൽവൻ വരുന്നുണ്ട് പുള്ളി ഇതിലൊരു മ്യൂസിക് ഡയറക്ടറാണ് ഉന്നെ പാത്താലി പൊറാമി ഇറുക്കട എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി എന്തൊക്കെയോ പറയുന്നുണ്ട് നീതാ പിള്ളൈ നല്ല ഒരു ക്യാരക്ടർ ധ്യാൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട് അതിനുശേഷം പിന്നെ കുറച്ച് കോൺഫ്ലിക്ട്സും ഇമോഷൻസും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ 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 ഫസ്റ്റ് ഹാഫ് അങ്ങ് പോവുകയാണ് അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് ആരംഭിച്ചതിന് ശേഷം അപ്പടിയെ വേറെ ട്രാക്ക് അതുവരെ കണ്ട പടമേയല്ല ലക്ഷ്മി അമ്മാളിൻ്റെ സമ്പർസാദം എന്നൊക്കെ പറഞ്ഞിട്ട് വിനീത് വിനീതിനെ തന്നെ ട്രോളാണ് സെൽഫ് ട്രോളിൻ്റെ ഏറും കളിയാണ് നിരത്തി പറത്തി ഊക്കലാണ് പിന്നെ പിന്നെ ഓരോ ക്യാരക്ടേഴ്സ് ഇങ്ങനെ വരുന്തോറും പടം ഇങ്ങനെ ഹൈ ആയി വരികയാണ് അതാണ് സെക്കൻഡ് ഹാഫ് ആണ് പടത്തിനെ കൊണ്ടുപോകുന്നത് സെക്കൻഡ് ഹാഫിൽ പടം ഫസ്റ്റ് ഹാഫ് പോലെ തന്നെ പോകുമായിരുന്നെങ്കിൽ പണി നൈസായി പാളിപ്പോയനെ പക്ഷേ പിന്നീട് അങ്ങോട്ട് ക്ലൈമാക്സ് വരെ ഒരൊറ്റ ബും ഒരൊറ്റ പോക്കാണ് പടം ബേസൽ ജോസഫ് വരുന്നു ബേസൽ ജോസഫ് ഞാൻ പറയേ ധ്യാനിന് കിട്ടിയതിനേക്കാൾ അധികം കയ്യടി കിട്ടിയെന്ന് പറയാം അതുപോലെ നമ്മ പയ്യൻ വന്നിട്ടിരിക്കടാ എന്ന് പറയുന്ന പോലെ ആൾക്കാർക്ക് ബേസലിനെ കാണുമ്പോഴുള്ളൊരു ആവേശമാണിത് പിന്നെ ബേസൽ അറിയാലോ വളരെ നാച്ചുറലായിട്ട് അങ്ങ് അഭിനയിച്ച് പോകുന്ന ആളാണ് അതിൽ ഇതിൽ പുള്ളി ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് അപ്പോൾ ഈസിയാണ് പുള്ളിക്ക് ചെയ്യാൻ വളരെ നൈസായിട്ട് ബേസിൽ അത് ചെയ്തിട്ടുണ്ട് പിന്നെ ജനറേഷൻ ഗ്യാപ്പ് എസ്പെഷ്യലി ഫിലിം മേക്കിങ്ങിലെ ജനറേഷൻ ഗ്യാപ്പ് കൃത്യമായിട്ട് വിനീതിൽ അടയാളപ്പെടുത്തുന്നുണ്ട്
അതായത് പഴയ കാലത്തെ ലെജൻസ് ആയിട്ടുള്ള പഴയ ഫിലിം മേക്കേഴ്സ് പുതിയ കണ്ടംപററി ഫിലിം മേക്കേഴ്സായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റാതെ വിഷമിക്കുന്നത് അത് ശരിക്കും അത് ഹ്യൂമർ കൂടിയാണ് കാണിക്കുന്നത്. പക്ഷേ അത് ഭയങ്കര ഫാക്ച്വലാണ്. പ്രത്യേകിച്ച് ഈ ഭാഷ പോലും മനസ്സിലാത്ത പ്രശ്നമുണ്ട്. ഇപ്പോൾ പട്ടി ഷോ എന്താണ് അല്ലെ ക്രിഞ്ച് എന്താണ് എന്ന് പഴയ ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. അവരെ കളിയാക്കുന്നത് ഭയങ്കര ബ്ലാക്ക് ഹ്യൂമറാണ്. പക്ഷേ ചിരിച്ചിട്ട് ഇതിൽ നമ്മുടെ ധീരജിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ കുറച്ച് സമയമുള്ളൂ. അതാണ് വന്ന് പെർഫോമൻസ് വന്നിട്ട് പൊളിച്ചടിക്കാൻ പോവാം. കാരണം വിനീതിൻ്റെ ഒരു പടമുണ്ട്. വിനീതിനൊക്കെ ഉള്ളൊരു പ്രിവിലേജാണത്. അത് വിനീത് സ്വന്തം കഴിവുകൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്, അല്ലാതെ ശ്രീനിവാസൻ്റെ മോനായത് കൊണ്ടല്ല. വിനീതൊക്കെ വിളിച്ചാൽ ആര് വന്ന് അഭിനയിക്കും? ആസിഫ് അലിയെ പോലെ നടൻ ഗെയിം ചെയ്യാൻ വരുന്നു. നമ്മുടെ അജു വരൊക്കെ ഇവർ വിനീത് സ്കൂളാണല്ലോ ധീരജായി കഴിഞ്ഞാലും. അപ്പോൾ ഇത്രയും ആളുകൾ വരുമ്പോൾ പടത്തിന് കിട്ടുന്ന ഒരു ഹൈ ഉണ്ട്. അത് കംപ്ലീറ്റ് വിനീതിന് ഊറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എപ്പിറ്റമി എന്ന് പറയുന്നത് നമ്മുടെ നിവിൻ പോളിയുടെയാണ്. ഞാൻ പറയാം, ദീപക് പറമ്പോൽ കുന്തം കൊലിക്കി എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചെയ്തിരിക്കുന്നത്, ഭഗത്ത്, അശ്വത്ത് ഇവരൊക്കെ വിനീതിൻ്റെ ആൾക്കാരാണ്. അതാണ് പറഞ്ഞത്, വിനീത് ഒരു പടം ചെയ്യുകയാണെങ്കിൽ വിനീതിന് എവിടെ ആളെ തപ്പിപ്പോണ്ട്, എല്ലാ ആളുകളും വിനീതിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇവൻ ഷാൻ റഹ്മാൻ തന്നെ വരെ അഭിനയിച്ചത് അതുകൊണ്ടാണല്ലോ. ഈ സിനിമയുടെ പീക്ക് എന്ന് പറയുന്നത് നിവിൻ പോളിയുടെ വരവാണ്. നിവിൻ പോളി വന്നതിന് ശേഷം പിന്നെ സിനിമ എന്താ തിയേറ്ററിൽ സംഭവിച്ചെന്ന് ശരിക്കും ലിറ്ററലി ചിരിച്ച് ചിരിച്ച് കണ്ണ് നിറഞ്ഞു. അതുപോലെ നിവിൻ കാണിക്കുന്ന ഒരാളെയും റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല. നിവിൻ്റെ ആ ഒരു സ്ഥാനത്ത് നിവിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണത്. കാരണം അദ്ദേഹം എന്ത് ഫ്ലെക്സിബിളാണ്. അദ്ദേഹം കോമഡി കാണിക്കുക ഒന്നുമില്ല, പുള്ളി ചുമ്മാ വന്ന് നിന്ന് ഡയലോഗ് പറയുമ്പോൾ തന്നെ അത് കോമഡിയാണ്. അത് നിവിന് മാത്രമുള്ള ഒരു നാച്ചുറൽ ടാലൻ്റ് അത്. അത് കുറേ നാളുകളായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമ വിജയിക്കുന്നില്ല. അത് സെൽഫ് ട്രോളിൻ്റെ അങ്ങേയറ്റമാണ്. നിവിൻ തന്നെ ട്രോളി കൊല്ലുവാണ്. വിനീത് ശ്രീനിവാസൻ അല്ലാതെ വേറെ ആർക്കും നിവിനെ കുറിച്ച് ഇത്ര ഫ്രാങ്കായിട്ട് അല്ലെങ്കിൽ ഇത്രയും രസകരമായിട്ട് എഴുതാൻ സാധിക്കില്ല. അത് നിവിൻ പെർഫോം ചെയ്യുന്ന സമയത്ത് കിട്ടുന്നൊരു സുഖമുണ്ട്. അത് കുറേ കാലമായിട്ട് മിസ്സാവുന്നൊരു സാധനമാണ്. അത് നിവിന് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അത് ഇന്ന് കിട്ടി, തിയേറ്റർ കിട്ടി. ഐ ആം ബാക്ക് ബേബി, നിവിൻ പറയുന്നത് ഇതിനകത്ത്. യെസ്, ഹീ ഈസ് ബാക്ക്, ലിറ്ററലി ഹീ ഈസ് ബാക്ക്, നിവിൻ ഈസ് ബാക്ക്. കാരണം അഴിഞ്ഞ ആട്ടമാണ് നിവിൻ്റെ. പുള്ളി ഇതിൽ കാണിച്ച് വെച്ച കുറേ പരിപാടികളുണ്ട്, അത് കണ്ട് തന്നെ അറിയണം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ പഴയ ഫിലിം മേക്കേഴ്സും പുതിയ ഫിലിം മേക്കേഴ്സും ഉണ്ടല്ലോ, അപ്പോൾ ഇതിൽ കിളവന്മാരെന്ന് ഈ സിനിമയ്ക്കകത്ത് തന്നെ വിളിക്കുന്നുണ്ട്. ഇത് ഈ കിളവനാണോ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് ധ്യാൻ്റെ ക്യാരക്ടർ കാണിച്ചിട്ട്. ആ അപ്പോൾ അതിൽ ഈ സിനിമയിൽ ഒരു പേര് ജീവിത ഗന്ധികളെ. അപ്പോൾ ബേസിലിനെ പോലെ ഒരു യങ് ടാലൻ്റ് അവിടെ ഉള്ള സമയത്ത്, ഐ മീൻ ഇതിലെ ക്യാരക്ടറുള്ള സമയത്ത് ആ പേര് മാറ്റുന്നതായിരുന്നു അതിൻ്റെ ലോജിക്ക്. ആ അത് പോട്ടെ. ഈ സിനിമയ്ക്കകത്തെ സിനിമ ആളുകൾ തിയേറ്ററിൽ നിന്ന് കാണുന്ന ഒരു സീനുണ്ട്. അത് ആളുകൾ നന്നായി എൻജോയ് ചെയ്യുന്നു എന്നാണ് കാണിക്കേണ്ടത്. വിനീത് ശ്രീനിവാസൻ എന്താണ്, തീരെ ലോജിക്കില്ലാതെ സിനിമ കാണുന്ന ആളുകൾ മുഴുവൻ ഗ്യാലറിയിൽ നിന്ന് വല്ല 2020 അല്ലെങ്കിൽ വല്ല ഫുട്ബോൾ മാച്ചോ കാണും പോലെ ബാക്കിൽ ആളുകൾ സിനിമ കാണണ്ടേ? അങ്ങനെ ഞാൻ ഇന്ന് വരെ ഒരു തിയേറ്ററൊന്നും ഞാൻ കണ്ടിട്ടില്ല. സിനിമ തീർന്നിട്ട് കൈയടിക്കുന്ന കണ്ടിട്ടുണ്ട്. സിനിമ കാണുന്നതിനിടയ്ക്ക് ആൾക്കാരിങ്ങനെ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ കൈയടിച്ചുകൊണ്ടിരിക്കുക, ഇതെന്ത് പരിപാടി? അങ്ങനെ എന്താണ്, തീരെ ലോജിക്കില്ലാതെ ആ സീൻ കാണിച്ചെന്ന് മനസ്സിലായിട്ടില്ല. ഈവൺ ആ സീൻസിൽ വരെ നിവിൻ പോളി വന്ന് കയറിയിട്ട് കസറി തിമിർത്തിട്ടുണ്ട്. വിനീതിൻ്റെ മറ്റ് ചിത്രങ്ങളിലെ പോലെ തന്നെ സംഗീതത്തിന് വളരെ പ്രാധാന്യം ഉള്ള സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ പേഴ്സണലി എനിക്ക് മ്യൂസിക് അത്ര അപ്പീലിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അമൃത് രാംനാഥാണ് മ്യൂസിക്കും ഒറിജിനൽ സ്കോറും ചെയ്തിരിക്കുന്നത്. നിവിന് കൊടുത്തിട്ടുള്ള സ്കോർ അടിപൊളിയായിരുന്നു. എസ് എ ഹോൾ വളരെ എൻജോയ് ചെയ്ത് കണ്ടുള്ള ഒരു സിനിമ. അപ്പാർട്ട് ഫ്രം ദോസ് ക്രിഞ്ച് സീൻസ്, എസ്പെഷ്യലി പ്രണവും കല്യാണിയുള്ള ക്രിഞ്ച് സീൻസ്. പക്ഷേ സെക്കൻഡ് ഹാഫ് കാണാൻ വേണ്ടി മാത്രം ഈ സിനിമ കാണാമെന്നാണ്. അത്രയും ഗംഭീര എൻ്റർടൈൻമെൻറ്റാണ് സെക്കൻഡ് ഹാഫിൽ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ വിനീതിൻ്റെ പ്രത്യേകം അറിയാലോ, ഈ സിനിമ കണ്ടു കഴിഞ്ഞ് ആളുകൾ ക്രിഞ്ചാണെന്നും റിപ്പീറ്റ് വാല്യൂ ഇല്ലാന്നും മടിപ്പിക്കുന്നു എന്നൊക്കെ പറയുമെങ്കിലും ഒരു തവണ എങ്ങനെയെങ്കിലും നമ്മളെ പിടിച്ചിരുത്തി കാണിക്കാനുള്ള എന്തോ ഒരു മാജിക്ക്, എന്തോ ഒരു പവർ, എന്തോ ഒരു മരുന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് വിനീത് ശ്രീനിവാസൻ്റെ. അതുകൊണ്ടാണല്ലോ ബാക്ക് ടു ബാക്ക് ഇത്രയും സിനിമകൾ ചെയ്തിട്ടും വീണ്ടും വീണ്ടും ആളുകളെ കാണാൻ പ്രേരിപ്പിക്കുന്നു, അതൊക്കെ വലിയ ഹിറ്റാവുന്നത്. ആ ഒരു സാധനം, ആ ഒരു സ്റ്റഫ് വിനീതിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ വിനീതിൻ്റെ സ്റ്റഫ് പൂർണ്ണമായിട്ടും എടുത്ത് കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷം. ഒറ്റയ്ക്ക് വന്നവനോടാ മനസ്സിലായടാ പട്ടികളെ. ദിസ് ഈസ് ഫോർ നിവിൻ.